വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ബിൽഡിംഗ് മെറ്റീരിയൽ വൺ ഓഫ് ദി ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് ആയിട്ടുള്ള ടിമ്പറിനെ പറ്റിയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നമുക്ക് ഡെഫിനിഷൻ നോക്കുവാണെങ്കിൽ ടിമ്പർ എന്ന് പറഞ്ഞൊരു വേർഡ് ടിംബ്രെയിൻ എന്ന് പറയുന്നൊരു വേർഡ് എന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ടിംബ്രെയിൻ എന്ന് പറയുന്നത് ടു ബിൽഡ് എന്നാണ് അർത്ഥം. ബിൽഡ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എഞ്ചിനീയറിംഗ് പർപ്പസിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ എഞ്ചിനീയറിംഗ് പർപ്പസിന് വേണ്ടി വുഡിനെ വുഡ് എടുക്കുന്നതിനെ അല്ലെങ്കിൽ ആ എഞ്ചിനീയറിംഗ് പർപ്പസിന് വേണ്ടി എടുക്കുന്ന വുഡിനെ പറയുന്നതാണ് ടിമ്പർ എന്നുള്ളത്. അപ്പം ഇതിൽ ഒരു മൂന്ന് ടേംസ് വരുന്നുണ്ട്. കൺവേർട്ടഡ് ടിമ്പർ, റഫ് ടിമ്പർ, സ്റ്റാൻഡിങ് ടിമ്പർ. കൺവേർട്ടഡ് ടിമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നമ്മൾ ടിമ്പർ കട്ട് ചെയ്ത് എല്ലാം കൊമേഴ്ഷ്യൽ സൈസിലോട്ട് കൺവേർട്ട് ചെയ്യുന്നതിനെയാണ് നമ്മൾ കൺവേർട്ടഡ് ടിമ്പർ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ സി നമ്മൾ ഓർത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൺവേർട്ടഡ് കൊമേഴ്ഷ്യൽ, അങ്ങനെ ഓർത്ത് നമുക്ക് കണക്ട് ചെയ്ത് വയ്ക്കാം ആദ്യമായിട്ടൊക്കെ പഠിക്കുന്ന ആൾക്കാരാണെങ്കിൽ. പിന്നെ റഫ് ടിമ്പർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വേർഡിൽ തന്നെയാണ് ആ മീനിങ് റഫായിട്ടുള്ള ടിമ്പർ. നമ്മുടെ ട്രീ മുറിച്ച് കഴിഞ്ഞിട്ട് ആഫ്റ്റർ ഫെല്ലിങ് എ ട്രീ അതിൽ നിന്ന് കിട്ടുന്ന ടിമ്പറിനെയാണ് നമ്മൾ റഫ് ടിമ്പർ എന്ന് പറയുന്നത്. ഇനി സ്റ്റാൻഡിങ് ടിമ്പർ, സ്റ്റാൻഡിങ് ടിമ്പർ എന്ന് പറയുന്നത് എന്താണ്? അത് ലൈവ്ലി ആയിട്ടുള്ളൊരു ട്രീ ആണ്, ലിവിങ് ട്രീ ആണ്. ലിവിങ് ട്രീ നിന്ന് നമ്മൾ എടുക്കുന്ന ടിമ്പറിനെയാണ് സ്റ്റാൻഡിങ് ടിമ്പർ എന്ന് നമ്മൾ പറയുന്നത്. ഇനി ക്ലാസിഫിക്കേഷൻസ് ഓഫ് ട്രീസിലോട്ട് പോകാന്നുണ്ടെങ്കിൽ ഫോർ ദ എഞ്ചിനീയറിംഗ് പർപ്പസിന് വേണ്ടിയായിട്ട് ട്രീസിനെ നമ്മൾ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട് അക്കോർഡിംഗ് ടു ദെയർ മോഡ് ഓഫ് ഗ്രോത്ത്. അതെങ്ങനെ വളരുന്നു എന്ന് വെച്ചിട്ട് നമ്മൾ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ഒന്ന് എക്സോജീനിയസ് ട്രീസും രണ്ട് എൻഡോജീനിയസ് ട്രീസും. പിന്നെ വീണ്ടും എക്സോജീനിയസ് രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. കോണിഫറസ്, കോണിഫറസിന് നമ്മൾ സോഫ്റ്റ് വുഡ് എന്നും പറയും. പിന്നെ ഡിസീഡിയസ്, ഡിസീഡിയസ് എന്നുള്ള കനമുള്ള വേർഡല്ലേ, അപ്പോൾ നമ്മൾ ഹാർഡ് വുഡ് എന്നും പറയും. അപ്പോൾ ഡിസീഡിയസ് ഹാർഡ് വുഡ്, കോണിഫറസ് സോഫ്റ്റ് വുഡ്. ഇനി എക്സോജീനിയസ് ട്രീസിലോട്ട് നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ, അപ്പോൾ എക്സോജീനിയസ് ട്രീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പേര് പോലെ തന്നെ അത് എക്സോ പുറത്തേക്കാണ് വളരുന്നത്. അത് ബൾക്കായിട്ട് പുറത്തേക്ക് ഗ്രോയിങ് ഔട്ട്വേർഡ്സ് ആണ് വളരുന്നത്. ആൻഡ് അതിൻ്റെ അകത്ത് ഡിസ്റ്റിൻറ്റ് ആയിട്ടുള്ള കോൺസിക്യൂട്ടീവ് റിങ്സ് ഉണ്ട്. ഓക്കെ, ഡിസ്റ്റിൻറ്റ് ആയിട്ടുള്ള കോൺസിക്യൂട്ടീവ് റിങ്സ് ഉണ്ട്. നമ്മളത് ഹൊറിസോണ്ടലി ഒരു ട്രീനെ ഹൊറിസോണ്ടലി സെക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് റിങ്സ് എല്ലാം നമുക്ക് കൃത്യമായിട്ട് കാണാം. ആ റിങ്സിനെ നമ്മൾ പറയുന്ന പേരാണ് ആനുവൽ റിങ്സ് എന്നുള്ളത്. ഈ ആനുവൽ റിങ്സ് നോക്കിയിട്ട് നമുക്കൊരു ട്രീൻ്റെ ഏജിനെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. അത് എത്ര വർഷം ആയിട്ട് നിൽക്കുന്ന ട്രീ ആണെന്നുള്ളത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി ഈ ടിമ്പറിനെ നമ്മൾ വിച്ച് ഇസ് കൂടുതലും മോസ്റ്റ്ലി നമ്മൾ എഞ്ചിനീയറിംഗ് പർപ്പസിന് യൂസ് ചെയ്യുന്നത് ഈ എക്സോജീനിയസ് ട്രീസ് ആണ് കൂടുതലും നമ്മൾ യൂസ് ചെയ്യുക. ഇനി എക്സോജീനിയസ് ട്രീസ് തന്നെ നമ്മൾ വീണ്ടും സബ് ഡിവൈഡ് ചെയ്തിട്ടുണ്ട് കോണിഫറസ് എന്നും അതുപോലെ തന്നെ ഡിസീഡിയസ് എന്നും. കോണിഫറസിനെ നമ്മൾ വേറൊരു പേരും കൂടി വിളിക്കുന്നു, എവർഗ്രീൻ ട്രീസ്. എവർഗ്രീൻ ട്രീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഇലകൾ ഒരിക്കലും പൊഴിഞ്ഞ് ഫുള്ളായിട്ട് പോകുന്നില്ല. പുതിയ ഇലകൾ വന്നതിന് ശേഷമാണ് പഴയ ഇലകൾ പൊഴിഞ്ഞു പോകുന്നത്. എപ്പോഴും അതിങ്ങനെ ഗ്രീനറി ആയിട്ട് നിൽക്കുന്ന ട്രീസാണ് ഈ കോണിഫറസ് ട്രീസ് എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ ഈ ട്രീസിന് കോൺ ഷേപ്ഡ് ഫ്രൂട്ട്സ് ആയിരിക്കും. അതുകൊണ്ടാണ് ഈ കോണിഫറസ് എന്നുള്ളൊരു പേര് വരാൻ തന്നെ കാര്യം. കോൺ ഷേപ്ഡ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് ആയിരിക്കും. ആൻഡ് അതിൻ്റെ അകത്ത് ഉള്ള ട്രീ അത് ഈൽഡ് ചെയ്യുന്നത് സോഫ്റ്റ് വുഡായിരിക്കും. ഇനി ഡിസീഡിയസ് ട്രീസിൻ്റെ അകത്തേക്ക് വരുമ്പോൾ ബ്രോഡ് ലീഫായിരിക്കും, അതായത് വലിയ ഇലകളായിരിക്കും. അതുപോലെ അതിങ്ങനെ ഓട്ടം സമയത്ത് ഈ ഇലകളെല്ലാം പൊഴിഞ്ഞു പോകും, എന്നിട്ട് ഈ ശിഖരങ്ങൾ മാത്രമായിട്ട് നിൽക്കും. അതിനുശേഷമാണ് പതിയെ പുതിയ പുതിയ ഇലകൾ സ്പ്രിംഗ് സീസണിൽ പൊടിച്ചു വരിക. അപ്പം ഈ ഡിസീഡിയസ് ട്രീസും നമ്മൾ എഞ്ചിനീയറിംഗ് പർപ്പസിന് വേണ്ടിയായിട്ട് യൂസ് ചെയ്യുന്നതാണ്. ട്രീസ് ഈൽഡ് ചെയ്യുന്നത് ഹാർഡ് വുഡാണ്, ഇവിടെ കാണിച്ചിട്ടുണ്ട്. അതായത് ആനുവൽ റിങ്സ് സോഫ്റ്റ് വുഡിൽ എങ്ങനെയാണ്, ഹാർഡ് വുഡിൽ എങ്ങനെയാണെന്നുള്ളത് കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആനുവൽ റിങ്സിന് സോഫ്റ്റ് വുഡിൻ്റെ അത് ഡിസ്റ്റിൻറ്റ് ആയിരിക്കും. ആനുവൽ റിങ്സ് നമുക്ക് കൃത്യമായിട്ട് കാണാൻ വേണ്ടി പറ്റും, പക്ഷേ ഹാർഡ് വുഡിൻ്റെ അത് ഇൻഡിസ്റ്റൻ്റ് ആയിട്ടായിരിക്കും ഇരിക്കുക. പിന്നെ സോഫ്റ്റ് വുഡിൻ്റെ കളർ എന്ന് പറയുമ്പോൾ സോഫ്റ്റാണ്, സോ അത് ഭയങ്കര ലൈറ്റ് ആയിരിക്കും, അങ്ങനെ ആലോചിക്കാം. ഹാർഡ് വുഡ് എന്ന് പറയുമ്പോൾ അത് ഭയങ്കര ഡാർക്ക് ആയിട്ടുള്ള കളറായിരിക്കും. ഫയർ റെസിസ്റ്റൻസിലേക്ക് വരുവാണെങ്കിൽ സോഫ്റ്റ് വുഡിൽ നമുക്ക് സോഫ്റ്റ് വുഡാണ്, സോ പുവറാണ് അതിൻ്റെ ഫയർ റെസിസ്റ്റൻസ്, ഹാർഡ് വുഡിന് മോറായിരിക്കും. പിന്നെ മെഡിലറി റേസ്, മെഡിലറി റേസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ആനുവൽ റിങ്സിനെ ഇങ്ങനെ കണക്ട് ചെയ്ത് നിർത്തുന്ന റേസിനെയാണ്. അത് ആനുവൽ റിങ്സ് ഡിസ്റ്റൻ്റ് ആയിട്ടിരിക്കുന്ന സ്ഥലത്ത് മെഡിലറി റേസ് ഇൻഡിസ്റ്റൻ്റ് ആയിരിക്കും. ഇത് രണ്ടും ഓപ്പോസിറ്റാണ് നിൽക്കുക. ഓക്കെ, ആനുവൽ റിങ്സ് ഇവിടെ ഡിസ്റ്റൻ്റ് ആണ്, സോ മെഡിലറി റേസ് എന്ന് പറയുന്നത് ഇവിടെ ഇൻഡിസ്റ്റൻ്റ് ആണ് സോഫ്റ്റ് വുഡിൻ്റെ കേസിൽ. അപ്പോൾ ഇവിടുത്തെ കേസിൽ അത് ഡിസ്റ്റൻ്റ് ആവും, കാര്യം ആനുവൽ റിങ്സ് ഇവിടെ ഇൻഡിസ്റ്റൻ്റ് ആണ്, സോ മെഡിലറി റേസ് ഡിസ്റ്റൻ്റ് ആണ്. ഇനി സ്ട്രെങ്ത്തിൻ്റെ കേസിൽ സ്ട്രോങ് ഫോർ ഡയറക്റ്റ് പുൾ ആൻഡ് വീക്ക് ഫോർ റെസിസ്റ്റിംഗ് തേഴ്സ്റ്റ് ഓർ ഷിയർ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ അതായത് സോഫ്റ്റ് വുഡിൻ്റെ കേസിൽ ഡയറക്റ്റ് പുള്ള് എഗൈൻസ്റ്റായിട്ട് അത്
സ്ട്രോങ് ആയിരിക്കും. തേഴ്സ്റ്റും അതുപോലെ ഷിയറൊക്കെ വന്നു കഴിഞ്ഞാൽ കുറച്ച് വീക്ക് ആയിരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഹാർഡ്വുഡിൻ്റെ കേസിൽ ഈക്വലി സ്ട്രോങ് ആണ് ഫോർ റെസിസ്റ്റിംഗ് ടെൻഷൻ, കംപ്രഷൻ ആൻഡ് ഷിയർ. ടെൻഷൻ എടുക്കാനും കംപ്രഷൻ എടുക്കാനും ഷിയർ എടുക്കാനും ഹാർഡ്വുഡ് സ്ട്രോങ് ആണ്. ഇവിടെ സോഫ്റ്റ്വുഡിൻ്റെ കേസിൽ ഡയറക്റ്റ് പുള്ളായിരിക്കും, ഡയറക്റ്റ് പുള്ളിൽ അത് സ്ട്രോങ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. തേഴ്സ്റ്റിൻ്റെ കേസിലും ഷിയറിൻ്റെ കേസിലുമൊക്കെ അത് വീക്കാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഇതിൻ്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത് സോഫ്റ്റ്വുഡിൽ റെസീനിയസ് ആൻഡ് സ്പ്ലിറ്റ് ഈസിലി. റെസീനിയസ് ആണ്, അതുപോലെ നമുക്ക് പെട്ടെന്ന് സ്പ്ലിറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇവിടെ നോൺ റെസീനിയസ് ആണ്, അതുപോലെ തന്നെ ക്ലോസ് ഗ്രെയിൻഡ് ആണ്, അങ്ങനെ പെട്ടെന്ന് പൊട്ടി പോരത്തില്ല. ഇനി വെയ്റ്റിൻ്റെ കേസിലും സോഫ്റ്റ്വുഡ് ലൈറ്റ് ആയിരിക്കും, ഹാർഡ്വുഡ് ഹെവി ആയിരിക്കും. ഇനി ഇവിടെ സോഫ്റ്റ്വുഡിൻ്റെ എക്സാമ്പിൾസ് ഒക്കെ ചോദിക്കുന്നത് ഇതൊക്കെ എക്സാം പോയിൻ്റ് ഓഫ് വ്യൂവിലാണ് കൂടുതലും ചോദിക്കുക. അതായത് ഓപ്ഷൻസ് തന്നിട്ട് ഇതിൽ ഏതാണ് സോഫ്റ്റ്വുഡ് എന്ന് ചോദിക്കാം. അപ്പോൾ ചെർ, ഡിയോഡർ, ഫിർ, കെയിൽ, പൈൻ, അതൊക്കെയാണ് സോഫ്റ്റ്വുഡിൻ്റെ എക്സാമ്പിൾ. ഹാർഡ്വുഡിൻ്റെ കേസിൽ ഹാഷ്, ബീച്ച്, ഓക്ക്, സാല്, തീക്ക് ഒക്കെ. ഇപ്പോൾ തേക്കിൻ്റെ ഒക്കെ ഇലകൾ നിങ്ങൾ കാണുക, തേക്കിൻ്റെ ഇല ഭയങ്കര വലുതാണ്, ചോറ് കഴിക്കാൻ പറ്റും അതിൻ്റെ അതിർന്ന്, ബ്രോഡ് ലീഫാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഡൗട്ടുകളും അതിന് ചില കണക്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നേരെ ഗൂഗിളിൽ എടുക്കുക, അതിൻ്റെ അകത്തേക്ക് ഫോട്ടോസ് നോക്കുക, അതിൽ നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. അപ്പോൾ കുറച്ചും കൂടി ക്ലിയർ ആവും. എൻഡോജീനിയസ് ട്രീസ്, അപ്പോൾ എക്സോജീനിയസ് ട്രീസ് നമ്മൾ ഓൾറെഡി പറഞ്ഞു, പുറത്തേക്കാണ് അതിൻ്റെ ഗ്രോയിങ് ഉണ്ടാവുക. എൻഡോജീനിയസ് അപ്പം നേരെ ഓപ്പോസിറ്റ് ആണ്, അകത്തേക്കാണ്. അപ്പോൾ ദീസ് ട്രീസ് ഗ്രോസ് ഇൻവേർഡ്സ് ആൻഡ് ഫൈബറസ് മാസ് ഇസ് സീൻ ഇൻ ദെയർ ലോഞ്ചിറ്റ്യൂണൽ സെക്ഷൻസ്. അതിൻ്റെ ലോഞ്ചിറ്റ്യൂണ മരത്തിൻ്റെ ലോഞ്ചിറ്റ്യൂണൽ സെക്ഷൻസിലായിരിക്കും ഫൈബേഴ്സ് കാണുക. അപ്പം ഇത് ശരിക്കും വെരി ലിമിറ്റഡ് എഞ്ചിനീയറിംഗ് ആപ്ലിക്കേഷൻ ആണ്. ഇത് യൂസ് ചെയ്യില്ലെന്നല്ല, ഇത് കുറേയൊക്കെ യൂസ് ചെയ്യാറുണ്ട്, പക്ഷേ ലിമിറ്റഡ് ആയിരിക്കും ഇതിൻ്റെ എഞ്ചിനീയറിംഗ് ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എൻഡോജീനിയസ് ട്രീസിൻ്റെ എക്സാമ്പിൾസ് പറയുകയാണെങ്കിൽ ബാംബു, അതുപോലെ കെയിൻ, പാം, എക്സെട്ര. അപ്പം സ്ട്രക്ചർ ഓഫ് എ ട്രീ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ട്രീക്ക് മൂന്ന് പാർട്ടുകളാണുള്ളത്. ഒന്ന് ട്രങ്ക്, ക്രൗൺ, അതുപോലെ തന്നെ റൂട്ട്. ട്രങ്ക് എന്താണെന്നറിയാം അല്ലേ, ആ ഒരു മരത്തടിയാണ്. അതുപോലെ ക്രൗൺ ഏറ്റവും ടോപ്പിലെ പോർഷനും റൂട്ട് എന്ന് പറയുന്നത് ഏറ്റവും അടിയിലത്തെ പോർഷനാണ്. അപ്പോൾ ഈ ട്രങ്കിൻ്റെ ഫങ്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്രൗണിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുക, അതുമാത്രമല്ല ഈ വെള്ളമൊക്കെ സപ്ലൈ ചെയ്യുക എല്ലായിടത്തോട്ടും. ന്യൂട്രിയൻസ് റൂട്ട്സിൽ നിന്ന് ലീവ്സിലോട്ട് സപ്ലൈ കൊടുക്കുന്നു, അതായത് റൂട്ട്സിൽ നിന്ന് വെള്ളവും അതുപോലെ ന്യൂട്രിയൻസൊക്കെ വലിച്ചെടുത്ത് നേരെ ലീവ്സിലേക്ക് പോകുന്നത് ഈ ട്രങ്ക് വഴിയാണ്, ഈ ബ്രാഞ്ചസിലേക്ക് പോകുന്നു അങ്ങനെ. അപ്പം ഈ റൂട്ട് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഈ ട്രീനെ ഹോൾഡ് ചെയ്ത് അല്ലെങ്കിൽ പിടിച്ചു നിർത്തുന്നതാണ്, അവിടെ നിന്നാണ് നമുക്ക് മിനറലും എല്ലാം കിട്ടുന്നത്. ഇനി നമ്മളിതൊരു ക്രോസ് സെക്ഷൻ ചെയ്യുവാണെങ്കിൽ, ഒരു എക്സോജീനിയസ് ട്രീ നമ്മൾ ക്രോസ് സെക്ഷൻ ചെയ്യുവാണെങ്കിൽ നമുക്ക് രണ്ട് രീതിയിലുള്ള കാര്യങ്ങൾ അതിൻ്റെ അകത്തുണ്ടാവും. ഒന്ന് അതിൻ്റെ വിസിബിലിറ്റിക്ക് അനുസരിച്ച് മാക്രോ സ്ട്രക്ചറും അതുപോലെ തന്നെ മൈക്രോ സ്ട്രക്ചറും എന്ന് നമുക്ക് പറയാം. മാക്രോ സ്ട്രക്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിന് കാണാൻ പറ്റുന്ന, അതായത് ചെറിയൊരു മാഗ്നിഫിക്കേഷനിൽ നമുക്ക് നമ്മുടെ കണ്ണിൽ കാണാൻ പറ്റുന്നതിനെയാണ് നമ്മൾ മാക്രോ സ്ട്രക്ചർ എന്ന് പറയുന്നത്. പിന്നെ മാക്രോ സ്ട്രക്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നേക്കഡ് ആയതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റുന്ന, ചെറിയൊരു മാഗ്നിഫിക്കേഷനിൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ് നമ്മുടെ എക്സോജീനിയസ് ട്രീൻ്റെ ക്രോസ് സെക്ഷനാണ് നമുക്കിവിടെ കാണിച്ചിരിക്കുന്നത്. ആൻഡ് ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത് പിത്താണ്. പിത്ത് എന്ന് പറയുന്ന ഏറ്റവും ഈ ഒരു പോർഷനാണ്, ഈ ബ്ലാക്ക് കൊടുത്തിരിക്കുന്ന പോർഷനാണ് പിത്ത് എന്ന് പറയുന്നത്. ഇന്നർ പാർട്ട് അല്ലെങ്കിൽ മോസ്റ്റ് സെൻട്രൽ പോർഷൻ അല്ലെങ്കിൽ കോർ ഓഫ് ദി ട്രീനെയാണ് നമ്മൾ പിത്ത് എന്ന് പറയുന്നത്. അത് അതിൻ്റെ സൈസിലും ഷേപ്പിലും ഒക്കെ മാറ്റം ഉണ്ടാവും. ഓരോ ട്രീസിനും പല രീതിയിലായിരിക്കും പിത്ത് വരാം. ഇനി അത് കഴിഞ്ഞിട്ട് വരുന്ന രണ്ടാമത്തെ ആളെന്ന് പറയുന്നത് ഹാർട്ട് വുഡാണ്. ദൈവം ഇവിടെ കാണിച്ചിട്ടുണ്ട് ഹാർട്ട് വുഡ്, അതായത് പിത്തിന് ശേഷം ഇരിക്കുന്ന ആ വുഡിനെ നമ്മൾ വിളിക്കുന്നതാണ് ഹാർട്ട് വുഡ് എന്ന്. ദ ഇന്നർ ആനുവൽ റിങ്സ് സറൗണ്ടിങ് ദ പിത്ത്, ആ പിത്തിനെ സറൗണ്ട് ചെയ്തിരിക്കുന്ന ആനുവൽ റിങ്സിനെയാണ് നമ്മൾ ഹാർട്ട് വുഡ് എന്ന് പറയുന്നത്. അത് യൂഷ്വലി ഡാർക്ക് ഇൻ കളർ ആയിരിക്കും. പിന്നെ അത് ശരിക്കും ഹാർട്ട് വുഡ് എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ, അത് ശരിക്കും ആ ട്രീയുടെ ഡെഡ് പോർഷൻ ആയിരിക്കും. അത് ഈ ട്രീയുടെ ഗ്രോത്തിൽ അല്ലെങ്കിൽ ഈ ട്രീ വളരുമ്പോൾ ആ ഹാർട്ട് വുഡ് എന്ന് പറയുന്ന ആ ഒരു പോർഷൻ വലിയ ആക്റ്റീവായിട്ടൊന്നും കാര്യങ്ങൾ ചെയ്യുന്നില്ല. അതൊരു ഡസ് നോട്ട് ടേക്ക് ആക്റ്റീവ് പാർട്ട് ഇൻ ദ ഗ്രോത്ത് ഓഫ് ട്രീ എന്നാണ് പറയുന്നത്. ബട്ട് ഇറ്റ് ഇമ്പാർട്സ് റിജിഡിറ്റി ടു ദ ട്രീ. പക്ഷേ ആ ഒരു ട്രീക്കൊരു എന്താ പറയുക, ഒരു തിക്നെസ് അല്ലെങ്കിൽ ഒരു റിജിഡിറ്റി കൊടുക്കാനായിട്ട് ഈ ഹാർഡ് വുഡിനെ കൊണ്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ഹെൻസ് ഇറ്റ് പ്രൊവൈഡ് സ്ട്രോങ് ആൻഡ് ഡ്യൂറബിൾ ടിമ്പർ. അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള ഡ്യൂറബിൾ ആയിട്ടുള്ള ടിമ്പർ എഞ്ചിനീയറിംഗ് പർപ്പസിന് നൽകും. അപ്പോൾ ഹാർഡ് വുഡിന് ശേഷം അടുത്ത ആളാരാണ്? ഹാർഡ് വുഡ് കഴിഞ്ഞ് കഴിഞ്ഞ് ഇരിക്കുന്ന ആളെന്ന് പറയുന്നത് സാപ്പ് വുഡാണ്. അത് ഔട്ടർ ആനുവൽ റിങ്സ് ആണ്. അത് എവിടേക്ക് ഇരിക്കുന്നത്? നമ്മുടെ ഹാർഡ് വുഡിൻ്റെയും
കേംബിയം ലെയറിൻ്റെയും ഇടയ്ക്കാണ് സാപ്പ്വുഡ് ഇരിക്കുന്നത്. അതായത് ഹാർഡ് വുഡിന് ശേഷം സാപ്പ്വുഡാണ് ഇരിക്കുന്നത്, അതിന് ശേഷമാണ് ഈ കേംബിയം ലെയർ ഇരിക്കുന്നത്. അപ്പോൾ ഈ സാപ്പ്വുഡ് എന്ന് പറയുന്നത് ഹാർഡ് വുഡിൻ്റെയും കേംബിയം ലെയറിൻ്റെ ഇടയ്ക്കല്ല ഇരിക്കുന്നത്. ഓക്കെ, ആ ഫിഗർ നിങ്ങൾ വേണമെങ്കിൽ ഒന്നുകൂടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഇറ്റ് ഈസ് യൂഷ്വലി ലൈറ്റ് ഇൻ കളർ. അപ്പോൾ നമ്മൾ ഹാർഡ് വുഡ് ഡാർക്ക് ഇൻ കളർ എന്ന് പറഞ്ഞു. അപ്പോൾ സാപ്പ്വുഡ് എന്ന് പറയുമ്പം അത് ലൈറ്റ് ഇൻ കളറാണ്. ആൻഡ് വെയ്റ്റിലും അത് ലൈറ്റായിരിക്കും. ഇത് ഇറ്റ് ഇൻഡിക്കേറ്റ്സ് റീസൺ ഗ്രോത്ത് ആൻഡ് ഇറ്റ് കണ്ടെയ്ൻ സാപ്പ്. ഇതിൻ്റെ അകത്താണ് ഈ സാപ്പ്വുഡിൻ്റെ അകത്താണ് ഈ സാപ്പ് ഉള്ളത്, മോയ്ച്ചർ ഉള്ളത്. ഇത് ഗ്രോത്തിന് അത്യാവശ്യം നല്ല ഒരു ടേക്കൻ പാർട്ട് എടുക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്താണ് നമ്മൾ റീസൺ ഗ്രോത്ത് അറിയുന്നത്. അതായത് ഇതിലാണ് മോയ്ച്ചർ ഉള്ളത് ഈ സാപ്പ്വുഡിൻ്റെ അകത്ത്. ആനുവൽ റിങ്സ് ഓഫ് സാപ്പ്വുഡ് ആർ ലെസ്ലി ഷാർപ്ലി ഡിഫൈൻഡ് ദാൻ ദോസ് ഓഫ് ഹാർഡ് വുഡ്. ഹാർഡ് വുഡിനേക്കാളും നമ്മുടെ സാപ്പ്വുഡിൻ്റെ അവിടെയുള്ള ആനുവൽ റിങ്സ് എന്ന് പറയുന്നത് less sharply defined എന്നാണ് പറയുന്നത്. ആൻഡ് ഇറ്റ് ടേക്സ് ആക്റ്റീവ് പാർട്ട് ഇൻ ദ ഗ്രോത്ത് ഓഫ് ട്രീ ആൻഡ് സാപ്പ് മൂവ്സ് ഇൻ ആൻ അപ്പേർഡ് ഡയറക്ഷൻ ത്രൂ ഇറ്റ്. അപ്പം ഈ സാപ്പ്വുഡാണ് ആക്റ്റീവായിട്ട് ഒരു ട്രീ വളരാൻ വേണ്ടിയിട്ട് അതിൻ്റെ അകത്ത് നിൽക്കുന്നത്. ആൻഡ് ഇതിനെ നമ്മൾ സാപ്പ്വുഡിനെ വിളിക്കുന്ന വേറൊരു പേരാണ് ആൽബ്രനം. അതൊരു എക്സാം പോയിൻ്റ് ഓഫ് വ്യൂലാണെങ്കിൽ ആൽബ്രനം എന്ന് ചോദിക്കാം. സാപ്പ്വുഡിൻ്റെ വേറൊരു പേര് ആൽബ്രനം. ഇനി വരുന്നതാണ് കേംബിയം ലെയർ. കേംബിയം ലെയർ എന്ന് പറയുന്നത് ഈ സാപ്പ്വുഡിന് ശേഷം വരുന്ന ആളാണ്. അപ്പോൾ തിൻ ലെയർ ഓഫ് സാപ്പാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേംബിയം ലെയർ എന്ന് പറയുന്നത്. ബിറ്റ്വീൻ സാപ്പ്വുഡ് ആൻഡ് ഇന്നർ ബാർക്ക്. ഇന്നർ ബാർക്ക് എന്ന് പറയുമ്പോഴത്തേക്കും സാപ്പ്വുഡ് കഴിഞ്ഞ് വരുന്ന ഒരാളാണ് ഇന്നർ ബാർക്ക്, അകത്തുള്ള തൊലി. ആൻഡ് ഇറ്റ് ഈസ് നോൺ ആസ് കേംബിയം ലെയർ. ഇറ്റ് ഇൻഡിക്കേറ്റ്സ് സാപ്പ് വിച്ച് ഹാസ് നോട്ട് ബീൻ കൺവേർട്ടഡ് ഇൻ ടു സാപ്പ്വുഡ്. അതിൻ്റെ അകത്ത് സാപ്പുണ്ട്, അത് സാപ്പ്വുഡായിട്ട് കൺവേർട്ട് ആവില്ല, അതിൻ്റെ ഉള്ളിൽ എപ്പോഴും സാപ്പുണ്ടാവും. ഇനി ഇന്നർ ബാർക്കും ഔട്ടർ ബാർക്കും, അകത്തിരിക്കുന്ന തൊലിയും പുറത്തിരിക്കുന്ന തൊലിയും. അപ്പോൾ ഇന്നർ ബാർക്ക് എന്ന് പറഞ്ഞാൽ ഇന്നർ സ്കിന്നാണ് അല്ലെങ്കിൽ ലെയറാണ്. അത് കേംബിയം ലെയറിനെ കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നർ ബാർക്ക് ഇരിക്കുന്നത്. അതൊരു പ്രൊട്ടക്ഷനായിട്ട്, കേംബിയം ലെയറിന് ഒരു പ്രൊട്ടക്ഷനായിട്ട് ആക്ട് ചെയ്യും. എന്തെങ്കിലും ഇഞ്ചുറിയൊക്കെ വരുമ്പം കേംബിയം ലെയർ എക്സ്പോസ്ഡ് ആവാതിരിക്കാനായിട്ടാണ് ഇന്നർ ബാർക്ക് ഇരിക്കുന്നത്. ഇനി ഔട്ടർ ബാർക്ക് എന്ന് പറയുന്നത് നമ്മൾ ട്രീയുടെ ഔട്ടർ കവറാണ് അല്ലെങ്കിൽ ഔട്ടർ സ്കിന്നാണ്. ഓക്കെ, അത് ഏറ്റവും ഔട്ടർ മോസ്റ്റ് പ്രൊട്ടക്റ്റീവ് ലെയർ ആണ്. ആൻഡ് ഇറ്റ് സംടൈം കണ്ടെയ്ൻ ക്രാക്കും ഫിഷേഴ്സൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ ട്രീയുടെ പുറത്ത്. ഇറ്റ് കൺസിസ്റ്റ് ഓഫ് സെൽസ് ഓഫ് വുഡ് ഫൈബർ ആൻഡ് ഇറ്റ് ഇസ് ഓൾസോ നോൺ ആസ് കോട്ടെക്സ് എന്ന് പറയും. ഓക്കെ, അപ്പോൾ ഇന്നർ ബാർക്ക് പൊട്ടിയാൽ മാത്രമാണ് കേംബിയം ലെയർ എക്സ്പോസ്ഡ് ആവുള്ളൂ. ഔട്ടർ ബാർക്ക് പൊട്ടിയാലും അതിൻ്റെ അകത്ത് ഇന്നർ ബാർക്ക് ഉണ്ട്. ഓക്കെ, ഇനി അടുത്തത് മെഡുലറി റേസ്. നമ്മൾ ഓൾറെഡി നേരത്തെ ആ സോഫ്റ്റ് വുഡിൻ്റെ ഹാർഡ് വുഡിൻ്റെയും ഡിഫറൻസിൽ നമ്മൾ പറഞ്ഞിരുന്നു. മെഡുലറി റേസ് എന്ന് പറയുന്നത് ഒരു തിൻ റേഡിയൽ ഫൈബേഴ്സ് ആണ്. അത് ആ പിത്തിൽ നിന്നും കേംബിയം ലെയർ വരെയാണ് ആ മെഡുലറി റേസ് എക്സ്റ്റെൻഡ് ചെയ്ത് കിടക്കുന്നത്. ഈ റേസിൻ്റെ ഫങ്ഷൻ എന്ന് പറയുന്നത് ഈ ആനുവൽ റിങ്സിനെ ഹോൾഡ് ചെയ്ത് പിടിക്കുക. ടു ഹോൾഡ് ടുഗെദർ ദ ആനുവൽ റിങ്സ് ഓഫ് ഹാർട്ട് വുഡ് ആൻഡ് സാപ്പ്വുഡ്. സാപ്പ്വുഡിൻ്റെയും ഹാർട്ട് വുഡിൻ്റെയൊക്കെ ആനുവൽ റിങ്സിനെ ഹോൾഡ് ചെയ്ത് പിടിക്കാം. അത് പിത്തിൽ നിന്നും കേംബിയം ലെയർ വരെയാണ് വരുന്നത്. സോ സാപ്പ്വുഡും ഹാർട്ട് വുഡും ഒക്കെ അതിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പം ദീസ് റേസ് ആർ സംടൈംസ് ബ്രോക്കൺ ആൻഡ് ഇൻ സം വെറൈറ്റീസ് ഓഫ് ട്രീസ് ദേ ആർ നോട്ട് വെരി പ്രോമിനൻറ്റ്. അപ്പോൾ മെഡുലറി റേസ് എന്ന് പറയുന്നത് ചില കേസസിൽ അത് ബ്രോക്കൺ ആയിട്ട് കാണാൻ പറ്റും. പല ട്രീസിലും പല രീതിയിലാണ് മെഡുലറി റേസ് ഇരിക്കാം. ഓക്കെ, ഇത്രയുമാണ് ഇപ്പം ഇത്രയും പറഞ്ഞതാണ് നമ്മുടെ മാക്രോ സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഓക്കെ, കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നത്. ഇനി മൈക്രോ സ്ട്രക്ചറിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഇത് അത്യാവശ്യം നല്ല രീതിയിലൊരു മാഗ്നിഫിക്കേഷൻസ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് മൈക്രോ സ്ട്രക്ചർ അല്ലെങ്കിൽ മൈക്രോ സ്ട്രക്ചർ എന്ന് പറയുന്നത്. മൈക്രോസ്കോപ്പിക്കായിട്ട് നമ്മൾ അല്ലെങ്കിൽ മൈക്രോസ്കോപ്പിൻ്റെ അടിയിൽ വെച്ച് നോക്കി കണ്ട് മനസ്സിലാക്കുന്നവയാണ് മൈക്രോ സ്ട്രക്ചർ. ഓക്കെ, വെൻ സ്റ്റഡീഡ് അണ്ടർ എ മൈക്രോസ്കോപ്പ് ഇറ്റ് ബിക്കംസ് എവിഡൻറ്റ് ദാറ്റ് വുഡ് കൺസിസ്റ്റ് ഓഫ് ലിവിങ് ആൻഡ് ഡെഡ് സെൽ ഓഫ് വേരിയസ് സൈസസ് ആൻഡ് ഷേപ്സ്. അപ്പോൾ ഒരു ലിവിങ് സെല്ലെന്ന് പറയുന്നത് നാല് പാർട്സായിട്ടാണ് പറയുന്നത്, മെംബ്രെയിൻ, പ്രോട്ടോപ്ലാസം, സാപ്പ് ആൻഡ് കോർ. അപ്പോൾ സെൽ മെംബ്രെയിൻ എന്ന് പറയുന്നത് അതിൻ്റെ അകത്ത് സെല്ലുലാർ ടിഷ്യൂസും സെല്ലുലോസും ഒക്കെയാണ് ഉണ്ടാവുക. പ്രോട്ടോപ്ലാസം ഒരു ഗ്രാനുലർ ആയിട്ടുള്ള ട്രാൻസ്പെറൻറ്റ്, അതായത് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള വിസ്കസ് വെജിറ്റബിൾ ആണ്. അതിൻ്റെ അകത്ത് പ്രോട്ടീൻ ഉണ്ട്, കമ്പോസ്റ്റ് ഓഫ് കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ, നൈട്രജൻ ആൻഡ് സൾഫർ. കോർ ഓഫ് സെൽ എന്ന് പറയുന്നത് പ്രോട്ടോപ്ലാസത്തിൽ നിന്നും ഡിഫറെൻ്റ് ആണ്. അതിൻ്റെ അകത്ത് ബൈ ദ പ്രസൻസ് ഓഫ് ഫോസ്ഫറസ് ഉണ്ട്. ആൻഡ് ഇറ്റ് ജനറലി ആ സെൽ ഓവൽ ആയിട്ടായിരിക്കും ഇരിക്കുക, ജനറലി ഓവൽ. അപ്പോൾ സെൽസ് അക്കോർഡിംഗ് ടു ദ ഫങ്ഷൻസ് വെച്ചിട്ട് അത് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. കണ്ടക്റ്റീവ് സെൽ, മെക്കാനിക്കൽ സെൽ, സ്റ്റോറേജ് സെൽ. കണ്ടക്റ്റീവ് സെൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടക്ട് ചെയ്യാം, ഒരു സ്ഥലത്തു നിന്ന് മറ്റു സ്ഥലത്തേക്ക് കണ്ടക്ഷൻ കൊടുക്കുന്നതാണ് കണ്ടക്റ്റീവ് സെൽ. മെക്കാനിക്കൽ സെൽ എന്ന് പറഞ്ഞാൽ ഒരു ട്രീയുടെ വളർച്ചയിൽ ഏർപ്പെടുന്ന അല്ലെങ്കിൽ വളർച്ചേനെ പ്രതിപാദിക്കുന്ന സെല്ലാണ് മെക്കാനിക്കൽ സെല്ല്. സ്റ്റോറേജ് സെല്ലെന്ന് പറഞ്ഞാൽ ഇതെല്ലാം
ന്യൂട്രിയൻസും കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്നതാണ് സ്റ്റോറേജ് സെല്ല്. അപ്പോൾ കണ്ടക്റ്റീവ് സെൽ എന്ന് പറഞ്ഞാൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ന്യൂട്രിയൻസ് ട്രാൻസ്മിറ്റ് ചെയ്യുക റൂട്ട്സ് ബ്രാഞ്ചസിലോട്ട് ലീവ്സിലോട്ടൊക്കെ ന്യൂട്രിയൻസ് ട്രാൻസ്മിറ്റ് ചെയ്യുക. മെക്കാനിക്കൽ സെൽ എന്ന് പറയുമ്പം നമ്മുടെ ട്രീൻ്റെ ഇലോങ്ങേഷൻ, അതുപോലെ തിക്ക് വോൾഡ്, ടൈറ്റ്ലി ഇൻ്റർകണക്റ്റഡ് ഇൻറ്റീരിയർ ക്യാവിറ്റീസ്, അതെല്ലാം സ്ട്രെങ്ത് ഇമ്പാർട്ട് ചെയ്യുന്നതൊക്കെ മെക്കാനിക്കൽ സെല്ലാണ്. സ്റ്റോറേജ് സെൽ എന്ന് പറഞ്ഞാൽ ടു സ്റ്റോർ ആൻഡ് ട്രാൻസ്മിറ്റ് ന്യൂട്രിയൻസ്, എല്ലാം സ്റ്റോർ ചെയ്തിട്ട് അത് ട്രാൻസ്മിറ്റ് ചെയ്യുക വേണ്ട സമയത്ത് ടു ലിവിങ് സെൽ ഇൻ ഹൊറിസോണ്ടൽ ഡയറക്ഷൻ ആൻഡ് ദേ ആർ യൂഷ്വലി ലൊക്കേറ്റഡ് ഇൻ ദി മെഡുലറി റേസും. ചോദിക്കാം ക്വസ്റ്റ്യൻ, സ്റ്റോറേജ് സെൽസ് എവിടെയാണ് ലൊക്കേറ്റ് ചെയ്യുന്നത്? മെഡുലറി റേസിലാണ്. അപ്പോൾ ടിമ്പറിൻ്റെ സെക്കൻഡ് പാർട്ട് ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.